ബുദ്ധിമതിയായ പെൺകുട്ടി. ഇവളാണ് നാൻസി. ഇവൾ വളരെ ബുദ്ധിമതിയായിരുന്നു. ഇത് അവളുടെ അമ്മ ഏനി. നാൻസിക്ക് ഒരു കഥ പറഞ്ഞു കൊടുക്കായിരുന്നു. രാത്രിയിലാണ് ഇവർ ഈ കഥ പറഞ്ഞു കൊടുക്കുന്നത്. നാൻസിക്കാണെങ്കിൽ കഥ പറയുന്നത് വളരെ ഇഷ്ടമായിരുന്നു. അമ്മ അങ്ങനെ കഥ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു പൂച്ചയും മുയലും ഉണ്ടായിരുന്നു. അമ്മേ, അമ്മയുടെ കഥകളൊക്കെ എനിക്ക് വലിയ ഇഷ്ടമേ. താങ്ക് യു മോളെ. അപ്പോഴാണ് ആരുടെയോ ഒരു ശബ്ദം കേൾക്കുന്നത്. ഇത് കേട്ട് അവർ പേടിച്ചു പോയി. അപ്പോഴോ അതൊരു കള്ളനായിരുന്നു. നാൻസിയുടെ അമ്മ പേടിച്ചു പോയി. അയ്യോ, ഞങ്ങളെയൊന്നും ചെയ്യില്ല. ഇല്ല, നിങ്ങളെയൊന്നും ഞാൻ ചെയ്യില്ല. പക്ഷേ നിങ്ങളുടെ പണമൊക്കെ എവിടെയാണെന്ന് പറഞ്ഞാ മതി. പണം? നിങ്ങൾ എന്ത് വേണേലും ചെയ്തു, പക്ഷേ ഞങ്ങളൊന്നും ചെയ്ത്. പണമൊക്കെ ഞാൻ എവിടെയാണ് പറഞ്ഞുതരാം. അല്ല മോളെ, അല്ലെങ്കിൽ ഇവര് നമ്മൾ എന്തെങ്കിലും ചെയ്യും. ആര് പറഞ്ഞു ഇവരൊന്നും ചെയ്യില്ല നമ്മളെ. അപ്പോൾ ആ കള്ളൻ പറഞ്ഞു, ഡി പീക്കിരി കൊച്ചെ മിണ്ടാതിരുന്നോ, അല്ലെങ്കിലേ കാണിച്ചു തരും ഞാൻ എന്റെ സ്വഭാവം. നിന്നെ ഞാൻ കൊല്ലും, നോക്കിക്കോ. അയ്യോ, എന്നെ മോളൊന്നും ചെയ്യല്ലേ. മിണ്ടാതിരിക്കടി. അമ്മ അമ്മ മിണ്ടാതിരി, ഞാനൊന്ന് ഇയാളോട് ചോദിക്കട്ടെ. പറ വേഗം, എന്താ നിങ്ങളെ സ്വഭാവം എന്ന് പറഞ്ഞു തരാത്തെ? കാണിച്ചു തരൂ നിങ്ങളെ സ്വഭാവം എന്താന്ന് കാണട്ടെ. അപ്പോൾ ആ കള്ളൻ പറഞ്ഞു, നീ എന്ത് ധൈര്യത്തിലാണ് എന്റെ മുമ്പിൽ വന്ന് നിൽക്കുന്നത്? ആളുകൾ എന്റെ മുമ്പിൽ നിൽക്കുമ്പോഴേത്തിനും അവളുടെ കാലുകളൊക്കെ വിറക്കാൻ തുടങ്ങും. നിനക്ക് എന്ത് ധൈര്യത്തിലാണ് നീ എന്റെ മുൻപിൽ നിൽക്കുന്നത്? ഞാൻ മനുഷ്യരൊക്കെ തന്നെയാണ്, പക്ഷെ ഞാൻ എല്ലാവരും ഇടിക്കും. ഓ, ഇതാണപ്പോ വലിയ കാര്യം. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇടിക്കാനൊക്കെ അറിയാം. എന്റെ ക്ഷമയെ പരീക്ഷിക്കരുത്, കുഞ്ഞല്ലെന്ന് വിചാരിക്കുമ്പോ. അയ്യോ, അങ്ങനെ വിചാരിക്കണ്ട. ചേട്ടൻ എന്ത് ചെയ്യാൻ കഴിയോ അതങ്ങ് ചെയ്യും. ഒരു കാര്യം ചെയ്യാം, ഞാന് ചേട്ടന് എവിടെയാണ് പൈസ എന്ന് പറഞ്ഞുതരാം. പക്ഷെ ഒരു കണ്ടീഷൻ ഉണ്ട്. എന്ത് കണ്ടീഷൻ? കണ്ടീഷൻ എന്താന്ന് വെച്ചാല്, ഞങ്ങൾ വീടിന്റെ പുറത്തു പോയി. ആ ഇരുട്ടത്ത് നിങ്ങൾ കുറേ നേരം നിൽക്കണം. ഇപ്പൊ രാത്രിയാണല്ലോ, ഇപ്പൊ ഭയങ്കര ഇരുട്ടാണ്. അപ്പൊ നിങ്ങൾ അവിടെ 5 മിനിറ്റ് നിൽക്കണം. അപ്പൊ ഞാൻ നിങ്ങൾക്ക് ധൈര്യം ഉണ്ടോ നോക്കട്ടെ. ധൈര്യം ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഇവിടെ പണം മൊത്തം തരാം. അപ്പോൾ ആ കള്ളൻ അത് സമ്മതിച്ചു. ഇത്രയുള്ളോ? ഇതൊക്കെ എനിക്ക് സിമ്പിൾ ആണ്, സിമ്പിൾ. ഇതും പറഞ്ഞുകൊണ്ട് നാൻസിയും കള്ളനും പുറത്തേക്ക് പോയി. മോളെ സൂക്ഷിക്കണേ. ശരിയമ്മേ. എന്നിട്ട് ആ കള്ളൻ പുറത്തേക്ക് ഇറങ്ങി. 5 മിനിറ്റ് അല്ലേ നിൽക്കേണ്ടത്? ഞാൻ 5 മിനിറ്റ് ഇവിടെ നിൽക്കാം. ശരി, പക്ഷേ നിങ്ങൾ ഒറ്റയ്ക്ക് ഇവിടെ നിൽക്കണം, ഞാൻ പോകും. ഓ, ഇല്ലെങ്കിൽ നീണ്ടായിട്ട് എന്താ കാര്യം? നീ ഒരു പീക്കിരി കൊച്ചല്ലേ. ശരി, പോയിക്കോ, ഞാൻ 5 മിനിറ്റ് ഇവിടെ നിൽക്കും. ശരി ശരി. അങ്ങനെ പറഞ്ഞോണ്ട് നാൻസി അവിടുന്ന് പോയി. എന്നിട്ടോ നാൻസി അവളുടെ വീടിന്റെ വാതിൽ അങ്ങ് അടച്ച് കുറ്റിയിട്ടു. ഇത് കണ്ട കള്ളൻ ഞെട്ടിപ്പോയി. അയ്യോ, വാതിലടച്ചു, ഇനിയിപ്പോ ഞാൻ എന്താ ചെയ്യാ? ഓ, ഷേ, ഞാൻ ഇത്രക്കെ മണ്ടനായി പോയല്ലോ. ഹോ, ഈ കുട്ടിക്ക് എന്തൊരു കുരുട്ടു ബുദ്ധിയാ. അങ്ങനെ പറഞ്ഞുകൊണ്ട് ആ കള്ളൻ അവിടെ നിന്ന് പോയി. കണ്ടോ ഞാൻ എത്ര സിമ്പിൾ ആയിട്ട് ആ കള്ളനെ ഇവിടെ നിന്ന് ഓടിച്ചേ. അതെ, എന്റെ മോളൊരു ബുദ്ധിമതി തന്നെയാ. അപ്പോ ഇതാണ് നമ്മുടെ ബുദ്ധിമതിയായ നാൻസിയുടെ കഥ.